അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. അപ്പോൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് അടിക്കുക, ഷെയർ ചെയ്യുക എല്ലാ ഫ്രണ്ട്സിനൊക്കെ. അപ്പോൾ ഇന്നൊരു വെറൈറ്റി ആയിട്ടുള്ള നമ്മുടെ ബർഗർ, ബീഫ് ബർഗർ, അതാണ് ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത്. നമുക്ക് ബീഫ് മാത്രമല്ല, ഇത് ചിക്കൻ വെച്ചിട്ടും ചെയ്യാം കേട്ടോ. അപ്പം ബീഫ് കിട്ടിയില്ല, ഉണ്ടാക്കാൻ പറ്റില്ല എന്നുള്ളത് ആ ടെൻഷനൊന്നും വേണ്ട കേട്ടോ. നമുക്ക് ബീഫില്ലെങ്കിൽ ഇതേപോലെ തന്നെ നമുക്ക് ചിക്കനിൽ വെച്ചിട്ടും ചെയ്യാം. ഓക്കെ, അപ്പോൾ എങ്ങനെയാണ് ഇത് ചെയ്യുന്നതെന്ന് വെച്ചാൽ, ആദ്യം ഒരു ഓയിൽ ഒഴിക്കുക ഒരു പാനിൽ. അതിലേക്ക് 4 പച്ചമുളക്, കുഞ്ഞു കുഞ്ഞാ അരിഞ്ഞ പച്ചമുളക് ഇട്ട് കൊടുക്കുക. അതൊന്ന് മൂത്ത് വന്നതിന് ശേഷം നമുക്ക് 2 ഉള്ളി ഇട്ട് കൊടുക്കാം. അപ്പോൾ ഉള്ളി നന്നായിട്ട് ഫ്രൈ ആയിട്ട് വരണം. ഉള്ളി നന്നായി ഫ്രൈ ആയില്ലെങ്കിൽ അത്ര രുചി കിട്ടില്ല എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. ഓക്കെ, പിന്നെ നമുക്കൊരു 1/2 സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി കൂടി ആഡ് ചെയ്യാം. ഒന്ന് അതിൻ്റെ മാറുന്നവരെ ഒന്ന് വഴറ്റി കൊടുക്കുക. അപ്പം പിന്നെ ഞാൻ ഇതിലേക്ക് ആഡ് ചെയ്യുന്ന ബീഫാണ്. അപ്പം മുളകും മല്ലിപ്പൊടിയും ഉപ്പും ഇട്ടിട്ട് വേവിച്ചിട്ട് അതിനൊന്ന് പൊടിച്ചെടുത്തതാണ് ബീഫ്. അപ്പം അതിനെ കൂടി നമുക്കിതിലേക്ക് ഇട്ടിട്ട് ഒന്ന് മിക്സ് ചെയ്യാം. അപ്പം വെള്ളമൊന്നും പാടില്ല, വെള്ളമില്ലാതെ ഡ്രൈ ആയിട്ട് വേണം നമ്മുടെ മസാല ഉണ്ടാവാൻ. അപ്പം നമ്മുടെ ഉള്ളി പച്ചമുളകൊക്കെ ഇതിൽ മിക്സായി വന്നിട്ടുണ്ട്. ശേഷം നമുക്ക് പൊടികളൊക്കെ ഒന്ന് ആഡ് ചെയ്യാം. അപ്പം ഞാനൊരു 1/2 സ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ടു, ഒരു 1/4 സ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ടു. പിന്നെ ആഡ് ചെയ്യേണ്ടത് ഒരു 1/2 സ്പൂൺ മല്ലിപ്പൊടി കൂടി ഇട്ടിട്ട് നമുക്ക് ഫുള്ളായിട്ടൊന്ന് മിക്സാക്കാം. നമ്മുടെ ബീഫും മസാലയിൽ ഫുള്ളൊന്ന് മിക്സായി കിട്ടാൻ വേണ്ടിയിട്ട്. പിന്നെ നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുക്കാം. ഉപ്പ് നോക്കിയിട്ട് വേണം ഇടാൻ. നമ്മൾ ഓൾറെഡി ബീഫിൽ ഇട്ടിട്ടുണ്ട്, ബീഫ് ഫ്രൈ നമ്മൾ വേവിക്കുന്ന സമയത്ത്. അപ്പം നോക്കിയിട്ട് അഡ്ജസ്റ്റ് ചെയ്തിട്ട് വേണം നമ്മൾ ഉപ്പിടാൻ വേണ്ടി. ഉപ്പ് കൂടി പോകരുത്. അപ്പം നമ്മുടെ എരിവിന് ആവശ്യത്തിലുള്ള പച്ചമുളകൊക്കെ നമ്മൾ ഇട്ടിട്ടുണ്ട്. പിന്നെ കുറച്ച് ഒരു 1/2 സ്പൂൺ കുരുമുളക് പൊടി കൂടി ഇട്ടാം. എന്നിട്ട് ഫുള്ളൊന്ന് മിക്സ്. അപ്പോൾ നമ്മുടെ മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട്. ശേഷം അതിലേക്ക് ഞാൻ ഒരു ബോയിൽഡ് പൊട്ടാറ്റോ വേവിച്ച പൊട്ടാറ്റോനെ നമുക്ക് ചോപ്പറിൽ വെച്ചിട്ടൊന്ന് ചോപ്പ് ചെയ്തിട്ട് അത് കൂടി ഇട്ടിട്ട് ഫുള്ളായിട്ടൊന്ന് മിക്സ് ചെയ്യാം. മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് ചെറിയ കട്ട്ലേറ്റ് പോലെ ആക്കിയിട്ട് എടുക്കാം. ഇതുപോലെ ചെറുത് മതി, വലുത് ആവശ്യമില്ല. അപ്പോൾ ഞാൻ എല്ലാം ഇതാക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ എല്ലാം ആയിട്ടുണ്ട്, ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇത്ര 2, 4, 6, 8, 9 ചെറിയ കട്ട്ലേറ്റ് പോലെ ആക്കി വെച്ചിട്ടുണ്ട്. പിന്നെ നമുക്ക് വേണ്ടത് ക്യാപ്സിക്കം, തക്കാളി, ഇങ്ങനെ നമുക്ക് ചെറുമാതിരി ഒന്ന് മുറിച്ചെടുക്കാം. പിന്നെ വേണ്ടത് നമ്മുടെ മയോനൈസ്, കെച്ചപ്പ്, റെഡ് ചില്ലി ഫ്ലേക്സ് മിക്സ് ആക്കിയതാണ്. അപ്പം നമ്മൾ 2 സ്പൂണ് കെച്ചപ്പ്, 3 സ്പൂണ് മയോനൈസ്, 1 സ്പൂണ് നമ്മുടെ ചില്ലി ഫ്ലേക്സ്, ഇത്രയാണ് മിക്സാക്കി. അപ്പോൾ നമ്മുടെ ബണ്ണെടുക്കുക, ബണ്ണിനെ കട്ട് ചെയ്യുക, ഹാഫായിട്ട് കട്ട് ചെയ്യുക. അതിലേക്ക് നമ്മുടെ മയോനൈസിൻ്റെ മിക്സ് ഇട്ട് കൊടുക്കാം. പിന്നെ ഒരു തക്കാളീൻ്റെ സ്ലൈസ്, നമ്മുടെ മിക്സ്, അതായത് നമ്മുടെ കട്ട്ലേറ്റ് പോലെയുള്ള ഒരു മിക്സ് അതിലിട്ട് കൊടുക്കാം. പിന്നീട് നമ്മുടെ ക്യാപ്സിക്കം കട്ട് ചെയ്തിട്ട് കൊടുക്കാം. വീണ്ടും അതിൻ്റെ മുകളിൽ നമ്മുടെ മയോണൈസിൻ്റെ മിക്സ് ഇട്ട് കൊടുക്കാം. നമുക്ക് വേണമെങ്കിൽ ഇതിൽ ചീസ് ഇട്ട് കൊടുക്കാം. ഞാൻ ചീസ് ഇട്ടിട്ടില്ല. ഒന്നാമത് നമ്മുടെ നോമ്പൊക്കെ ആയില്ലേ, അപ്പോൾ നോമ്പ് കഴിഞ്ഞപ്പോൾ ഇത്ര ഹെവി ആയിട്ടുള്ളത് ഇത് തന്നെ ഹെവിയാണ്. അപ്പം മയോണൈസൊക്കെ ഇട്ടിട്ട് പിന്നെയും ഹെവി ആക്കണ്ടെന്ന് വിചാരിച്ചിട്ട് ഞാൻ വെച്ചില്ല എന്നേ ഉള്ളൂ. നമുക്ക് നോമ്പല്ലാത്ത ടൈമിൽ വേണമെങ്കിൽ നമ്മുടെ ചീസ് വെച്ചിട്ട് ട്രൈ ചെയ്ത് നോക്കാം. അല്ല, ചീസ് വെച്ചിട്ട് ഇഷ്ടമുള്ളവർക്ക് ആണെങ്കിൽ അങ്ങനെ വെച്ചിട്ട് വേണമെങ്കിലും ട്രൈ ആക്കാം. അപ്പം ബാക്കിയെല്ലാം കൂടി ഞാൻ നമ്മുടെ ബണ്ണിൽ ഫിക്സ് ആക്കുന്നുണ്ട്. അപ്പം ഇതേപോലെ എല്ലാം ചെയ്തെടുക്കാം. പിന്നെ നമ്മുടെ ബണ്ണിൻ്റെ പിന്നൊരു സൈഡ് നമുക്ക് കെച്ചപ്പ് വേണം നമുക്ക് ഒന്ന് തേച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട്. ഒരു സൈഡ് നമ്മുടെ മയോണൈസിൻ്റെത്, ഒരു സൈഡ് നമ്മുടെ കെച്ചപ്പ്.
അപ്പോൾ ഇതുകൂടി ഒന്ന് ഫുള്ളായിട്ടൊന്ന് നമുക്ക് തേച്ച് കൊടുത്തിട്ട് അതിൻ്റെ മേലൊന്ന് വെച്ച് കൊടുക്കാം. അപ്പം എല്ലാ ബന്നും ഇതുപോലെ നമുക്ക് ചെയ്തെടുക്കാം. നമ്മൾ ഇതിൻ്റെ മേലെ വെച്ചിട്ട് നമ്മുടെ ബന്ന് നന്നായിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. കാരണം അതിൻ്റെ ഉള്ളത്തെ നമ്മുടെ ബീഫും പൊട്ടറ്റോൻ്റെ ഫില്ലിംഗ് ഉണ്ടല്ലോ, അതൊന്ന് ഇങ്ങനെ പ്രസ്സായി വരണം. പിന്നീട് ഞാൻ 2 മുട്ട, 1/2 സ്പൂൺ പെപ്പർ പൗഡർ, കുറച്ച് ഉപ്പ്, പിന്നെ കുറച്ച് മല്ലി ലീവ്സ് കൂടി ഇട്ടിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. നമുക്ക് ഇതിൽ മുക്കിയിട്ട് വേണം നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാൻ വേണ്ടി. അപ്പോൾ ഞാൻ ഒരു 2 സ്പൂൺ ഓയിൽ ഒഴിച്ചിട്ടുണ്ട്. സൺഫ്ലവർ ഓയിലാണ്. അപ്പോൾ നമുക്ക് നമ്മുടെ ബന്ന് ഇതിലേക്കൊന്ന് മുക്കിയിട്ട് നമുക്കൊന്ന് ഫ്രൈ ചെയ്തെടുക്കാനുണ്ട്. ഇതുപോലെ നമുക്ക് വെച്ചിട്ടൊന്ന് ജസ്റ്റ് കൈയോടൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഒരേ ടൈമിൽ നമുക്ക് 2 വലിയ പാനാണെങ്കിൽ 2-3 വെച്ച് കൊടുക്കാം. അപ്പോൾ ഞാൻ 2 ഇട്ടിട്ടുള്ളൂ. ഇതുപോലെ നമുക്ക് ഒരു സൈഡായ പിന്നെ മറിച്ചിടുക. മറിച്ചും തിരിച്ചു വിട്ട് 2-3 പ്രാവശ്യം അങ്ങോട്ടും ഇങ്ങോട്ടൊന്ന് തിരിച്ചിട്ട് കൊടുക്കുക. ഇപ്പം നമ്മുടെ ബന്ന് നിറച്ചത് റെഡി ആയിട്ടുണ്ട്. ഇതിന് നമുക്ക് ബന്ന് നിറച്ചതെന്നും പറയാം, നമ്മുടെ ബർഗർ എന്നും പറയാം. നമുക്കിഷ്ടമുള്ള പേര് വേണമെങ്കിലും നമുക്ക് ഇടാം കേട്ടോ. അപ്പം നമ്മുടെ ഐറ്റം ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ബാക്കിയുള്ളത് കൂടിയൊക്കെ ഒന്ന് വേഗം ഉണ്ടാക്കട്ടെ. അപ്പം നമ്മുടെ എല്ലാം ഉണ്ടാക്കി കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ കാണാൻ എന്ത് രസമല്ലേ, അടിപൊളി ടേസ്റ്റാണ് മക്കളെ. അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക, എന്നിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. കാണാൻ നല്ല ഷൈനിങ് ഒക്കെ ഉണ്ടല്ലേ. അപ്പോൾ നമ്മുടെ മയോണൈസൊക്കെ പുറത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഡെഫിനറ്റ്ലി ഇത് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഞാൻ ഒന്ന് കട്ട് ചെയ്ത് കാണിക്കാം. ഓക്കെ, താങ്ക്സ് ഫോർ വാച്ചിങ്.